ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് സാധാരണ ഫ്രാക്ഷൻ്റെ മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും അതുപോലെ മിക്സഡ് ഫ്രാക്ഷൻ്റെ മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനുമാണ്. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. 3/7 × 4/9 മൾട്ടിപ്ലിക്കേഷൻ വളരെ ഈസിയാണ്. മുകളിലെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, അതായത് 3 × 4 എന്ന് പറഞ്ഞാൽ 12. അതുപോലെ താഴത്തെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, 7 × 9 എന്ന് പറഞ്ഞാൽ 63. അപ്പോൾ ഇതാണ് ആൻസർ. ഇതിനെ വേണമെങ്കിൽ നമുക്ക് സിംപ്ലിഫൈ ചെയ്യാൻ, അതെങ്ങനെയാണെന്ന് അറിയില്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ലിങ്ക് തരാം. അപ്പോൾ ഞാൻ സിംപ്ലിഫൈ ചെയ്യുകയാണ്. 2നെയും 3 വെച്ച് ഡിവൈഡ് ചെയ്യാം അല്ലേ. 12 / 3 എന്ന് പറഞ്ഞാൽ 4, 63 / 3 എന്ന് പറഞ്ഞാൽ 21. അപ്പോൾ 4/21 ആണ് ആൻസർ. ഇനി ഇതേ ക്വസ്റ്റ്യൻ തന്നെ കുറച്ചും കൂടി സ്പീഡിൽ എങ്ങനെ ചെയ്യാം? 3/7 × 4/9 എന്ന് പറഞ്ഞാൽ ഈ 3 ഉം 9 ഉം കൂടി നമുക്ക് വെട്ടാം അല്ലേ. ഇവിടെ എത്രയാകും? അപ്പോൾ 9/3 എന്ന് പറഞ്ഞാൽ 3. അതായത് ഇവിടെ പിന്നെ ഒരു നമ്പറും ഇല്ല. ഒരു നമ്പറും ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം 1 എന്നാണ്. 1 × 4 = 4. താഴെയോ 7 × 3 എന്ന് പറഞ്ഞാൽ 21. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. 3/7 × 2/8 × 4/27. അപ്പോൾ സാധാരണ മെത്തേഡാണെങ്കിൽ എങ്ങനെ ചെയ്യാം? മുകളിലെല്ലാം മൾട്ടിപ്ലൈ ചെയ്യാം. 3 × 2 × 4 എന്ന് പറഞ്ഞാൽ 24 ആണ് വരിക. ഇനി താഴത്തെ എല്ലാം മൾട്ടിപ്ലൈ ചെയ്യാം. 7 × 8 × 27 എന്ന് പറഞ്ഞാൽ 1512. ഇതിനെ നമുക്ക് സിംപ്ലിഫൈ ചെയ്യാം. 24നെ എന്ത് വെച്ച് ഡിവൈഡ് ചെയ്യാം? 6 വെച്ച് ഡിവൈഡ് ചെയ്യാം. ഇതിനെയും 6 വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ 24/6 എന്ന് പറഞ്ഞാൽ 4 ആണ്. ഇത് ഡിവൈഡഡ് ബൈ 6 എന്ന് പറഞ്ഞാൽ 252. ഇതിനെ രണ്ടിനെയും എത്ര വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റും? 4 വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റും. 4/4 എന്ന് പറഞ്ഞാൽ 1. 252/4 എന്ന് പറഞ്ഞാൽ 63. അപ്പോൾ 1/63 ആണ് ആൻസർ. 3/7 × 2/8 × 4/27. ഇതല്ലായിരുന്നു ക്വസ്റ്റ്യൻ. ഇവിടെ 3 ഉം 27 ഉം കൂടി കട്ട് ചെയ്യാമല്ലോ. അപ്പോൾ 27/3 എന്ന് പറഞ്ഞാൽ 9 ആണ് ഇവിടെ എഴുതുക. ഇവിടെ വേണമെങ്കിൽ 2 ഉം 8 ഉം കൂടി കട്ട് ചെയ്യാം, അല്ലെങ്കിൽ 4 ഉം 8 ഉം കൂടി കട്ട് ചെയ്യാം. ഞാനിപ്പോൾ 4 ഉം 8 ഉം ആണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ 8/4 എന്ന് പറഞ്ഞാൽ 2. അപ്പോൾ എനിക്ക് ഇത് രണ്ടും കട്ട് ചെയ്യാമല്ലോ. ഇനി 2 ഉം 2 ഉം കട്ട് ചെയ്യാം. അപ്പോൾ മുകളിൽ ഒരു നമ്പേഴ്സും ഇല്ല അല്ലേ. ഇല്ല, ഒന്നുമില്ലെങ്കിൽ എന്താ എഴുതേണ്ടത്? ഇവിടെ 1 ആണ് എഴുതേണ്ടത്. താഴെയോ 7 × 9 = 63. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടി. ഇനി മിക്സഡ് ഫ്രാക്ഷൻസിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ നോക്കാം. ഒരു ക്വസ്റ്റ്യൻ എഴുതാം. 2 3/4 × 7 1/2. ഇതാണ് ക്വസ്റ്റ്യൻ എന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ മിക്സഡ് ഫ്രാക്ഷൻസിനെ സാധാരണ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടി വരും. അതെങ്ങനെയാണ്? 2 3/4 എങ്ങനെ കൺവേർട്ട് ചെയ്യാം? 2 × 4, അപ്പോൾ 8 ആയി. 8 + 3, അതായത് 11 ആയി. 11/4 × 7 × 2, അതായത് 14 + 1, അതായത് 15. 15/2. ഇനിയിപ്പോൾ സാധാരണ പോലെ തന്നെ ചെയ്യാമല്ലോ. 11 × 15 എന്ന് പറഞ്ഞാൽ 165/4 × 2 എന്ന് പറഞ്ഞാൽ 8. ഈ ആൻസറിനെ നമുക്ക് മിക്സഡ് ഫ്രാക്ഷനിൽ തന്നെ എഴുതണമെങ്കിൽ എങ്ങനെ എഴുതാം? 165/8 ചെയ്താൽ മതി. 165/8 ചെയ്യുമ്പോൾ ആൻസർ 20 എന്ന് വരും, റിമൈൻഡർ 5 എന്ന് വരും. അപ്പോൾ എങ്ങനെ എഴുതാം? 20, എന്നിട്ട് എന്താ എഴുതണ്ടേ? 5/8. അപ്പോൾ അതാണ് ആൻസർ. അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. 11/2 × 5, അതായത് ഇതിന് താഴെ വശം ഇല്ല അല്ലേ. അപ്പോൾ എന്ത് മാത്രം ചെയ്താൽ മതി? മുകളിലെ മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് താഴത്തെ നമ്പർ വെറുതെ എടുത്ത് എഴുതിയാൽ മതി. ഇനി നമുക്ക് ഡിവിഷൻ നോക്കാം. നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. 11/2 / 8/3. ഡിവിഷൻ ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ടാമത്തെ ഫ്രാക്ഷനെ തല തിരിച്ചെഴുതുക, എന്നിട്ട് ഡിവിഷൻ്റെ സിമ്പിൾ എന്താക്കുക? മൾട്ടിപ്ലിക്കേഷൻ ആക്കുക. അപ്പോൾ എന്തായി മാറി? 11/2 × 3/8. ഇത് ചെയ്യാൻ നമുക്കറിയാമല്ലോ 11 × 3 എന്ന് പറഞ്ഞാൽ എന്താണ്? 33. 2 × 8 എന്ന് പറഞ്ഞാൽ 16. അപ്പോൾ അതാണ് ആൻസർ. വേറെ ഒരെണ്ണം നോക്കാം. 2/5 / 4/7. എങ്ങനെ ചെയ്യാം? 2/5 അങ്ങനെ തന്നെ എഴുതുക. ഈ രണ്ടാമത്തെ നമ്പർ എന്ത് ചെയ്യുക? തലതിരിക്കുക. അപ്പോൾ 7/4 എന്നാക്കി. ഡിവിഷൻ എന്താക്കുക? മൾട്ടിപ്ലിക്കേഷനായി. അപ്പോൾ 2 × 7 എന്ന് പറഞ്ഞാൽ 14, 5 × 4 എന്ന് പറഞ്ഞാൽ 20. ഇത് വേണമെങ്കിൽ സിംപ്ലിഫൈ ചെയ്യാം. 2 ഉം 2 വെച്ച് ഡിവൈഡ് ചെയ്യാം. 14/2 എന്ന് പറഞ്ഞാൽ 7. 20/2 എന്ന് പറഞ്ഞാൽ 10. ഇനി ഇത് തന്നെ നമുക്കൊരു മിക്സഡ് ഫ്രാക്ഷൻ്റെ ക്വസ്റ്റ്യൻ നോക്കാം. 2/1/2 / 4/3/4. എന്താ ചെയ്യേണ്ടത്? മിക്സഡ് ഫ്രാക്ഷനെ ആദ്യം കൺവേർട്ട് ചെയ്യാം. 2 × 2 എന്ന് പറഞ്ഞാൽ 4 + 1, അതായത് 5/2 / 4 × 4 എന്ന് പറഞ്ഞാൽ 16 + 3, അതായത് 19/ 4. ഇനി എന്താ ചെയ്യേണ്ടത്? 5/2 ഈ സെക്കൻഡ് നമ്പർ തലതിരിച്ചെഴുതുക. 4/19. ഡിവിഷൻ എന്താക്കുക? മൾട്ടിപ്ലിക്കേഷൻ ആക്കുക. 5 × 4 എന്ന് പറഞ്ഞാൽ 20. 19 × 2 എന്ന് പറഞ്ഞാൽ 38. വേണമെങ്കിൽ സിംപ്ലിഫൈ ചെയ്യാം. 2നെ 2 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ 10/19 എന്ന് കിട്ടും.